ഹലോ ഹായ് എല്ലാവർക്കും സുഖം തന്നെ വിശ്വസിക്കുന്നു. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ മാക്രോണിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ കുറഞ്ഞ സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എങ്ങനെയാണ് ചിക്കൻ മാക്രോണി തയ്യാറാക്കുന്നത് നോക്കാം. അത് ഞാനിപ്പോൾ ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ 500 ഗ്രാം മാക്രോണി എടുത്തിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, 4-5 ബീൻസ്, ക്യാപ്സിക്കം, ഇതിപ്പോൾ 3 കളറിലെ ക്യാപ്സിക്കം ആണ്, 2 സവാള, ഒരു ടൊമാറ്റോ, ഒരു എരിവിന് ആവശ്യമായ പച്ചമുളക്. ഞാനിപ്പോൾ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, 7-8 അല്ലി വെളുത്തുള്ളി. നമ്മളിത് എടുത്തേക്കുന്നത് 200 ഗ്രാം ചിക്കനാണ്. അത് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ 1 സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂൺ സോയാ സോസ്, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഈ ചേർത്തേക്കുന്ന ടൊമാറ്റോ സോസിലും സോയാ സോസിലും ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അരപ്പെല്ലാം പിടിക്കാനായിട്ട് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ആ സമയത്തേക്ക് നമ്മൾ എടുത്തേക്കുന്ന മാക്രോണി ഒന്ന് വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇതിപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചേർത്തേക്കുന്നത് ഒലീവ് ഓയിലാണ്. ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലോ ഒലീവ് ഓയിലോ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു 500 ഗ്രാം ആണ്. അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓയിൽ ചേർക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് വെന്ത് വരുമ്പോഴത്തേന് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുക്കായി വരാനായിട്ട് ഒരു 10 മിനിറ്റ് എടുക്കും. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇതുപോലെ കുക്ക് ചെയ്യാൻ ഇട്ടിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ നമുക്ക് വെള്ളത്തിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാം. നമ്മളിപ്പോൾ ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്തിട്ട് അതിനെ ഇതുപോലെ മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിലും കഴുകിയെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒലീവ് ഓയിലാണ്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്തെടുക്കാം. ഒരു ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരു മീഡിയം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ആ സെയിം ഓയിലിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 സ്പൂൺ വരും ഗാർലിക്കും ജിഞ്ചറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ്സ് കുക്കായിട്ടുണ്ട്. 2 സവാളയാണ്, വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതും പച്ചമുളകും കൂടെ ചേർത്ത് അതൊന്ന് ചെറുതായിട്ട് വഴണ്ട് വന്ന ശേഷം നമ്മൾ ബാക്കി എടുത്തിട്ടുള്ള ക്യാരറ്റ്, ബീൻസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കും. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർക്കുന്നുണ്ട്.
സവാള ഇട്ടിട്ട് ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ബീൻസും കുറച്ച് ക്യാരറ്റ്, ഒരു ക്യാരറ്റും കൂടെ, അതെല്ലാം ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യും. ഈ വെജിറ്റബിൾസ് ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം കുക്കായാൽ മതി. ഇപ്പോൾ ക്യാരറ്റും ബീൻസും ഒക്കെ ചേർത്തിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയോടെ ചേർത്ത് കൊടുക്കുവാണ്. ഹൈ ഫ്ലെയിമിലിട്ടോ കുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തേക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കുവാണ്. മാക്രോണി കൂടി ചേർക്കുവാണ്. നമ്മളിത് ഓൾറെഡി വേവിച്ച് വെച്ചേക്കുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ്സ് കൂടി ഇതിങ്ങനെ കിടക്കട്ടെ. ഇതിപ്പോൾ നമ്മളിത് ഇട്ടിട്ട് വീണ്ടും 5 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പൂടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇതുവരെ ചേർത്തിട്ടില്ലായിരുന്നു, അത് ലാസ്റ്റ് മിനിറ്റിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യും. അതിലേക്ക് 1/2 സ്പൂൺ സോയാ സോസ് കൂടെ ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ചിക്കൻ മാക്രോണി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മാക്രോണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്